ഇനി ഇന്നത്തെ പത്രങ്ങളിലൂടെ ഒന്ന് കണ്ണോടിക്കാം. പത്രത്തിൽ വന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത നമ്മൾ പങ്കുവെക്കുമ്പോൾ, ഇന്നലെ കേരള രാഷ്ട്രീയത്തിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു വി എം സുധീരൻ്റെ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിയിൽ നിന്നുള്ള രാജി. മലയാളത്തിലെ ഏതാണ്ട് എല്ലാ മുഖ്യധാരാ പത്രങ്ങളിലും സുധീരൻ്റെ രാജി സംബന്ധിച്ച വാർത്ത അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം ഉൾക്കൊണ്ട് തന്നെ നൽകിയിട്ടുണ്ട്. എന്നാൽ മലയാള മനോരമ പത്രത്തിൽ മാത്രം സുധീരൻ രാജിവെച്ച വാർത്തയില്ല. മനോരമയുടെ നിക്ഷിപ്ത താല്പര്യ നാട്യത്തിൻ്റെ മറ്റൊരു ഉദാഹരണമായി ഇത് മാറുകയാണ്. എന്തായാലും വിവരങ്ങളുമായി ബി അമൽ ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും. അമൽ, ഗുഡ് മോർണിംഗ്. നമ്മൾ സാധാരണ പത്രങ്ങളിൽ വന്ന വാർത്തയാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഇപ്പോൾ പത്രങ്ങളിൽ വരാത്ത ഒരു വാർത്ത പരിശോധിക്കപ്പെടുകയാണ്. അതെ, സുരാജ് പറഞ്ഞതുപോലെ തന്നെയാണ്. സാധാരണ നമ്മൾ ഈ പത്രവിശേഷങ്ങൾ എന്നുള്ള ഒരു സെഗ്മെന്റിൽ ചർച്ച ചെയ്യുന്നത് ആ തൊട്ട് തലേന്നത്തെ ദിവസം സംഭവിച്ച പ്രധാനപ്പെട്ട രാഷ്ട്രീയമോ അല്ലാത്തതായിട്ടുള്ള വാർത്തകളുടെ പ്രാധാന്യം, പത്രങ്ങളിൽ വന്ന വാർത്തകളുടെ പ്രാധാന്യമാണ്. എന്നാൽ നിർഭാഗ്യവശാൽ നമുക്ക് ഇന്ന് ചർച്ച ചെയ്യേണ്ടി വരുന്നതും ഒരു പ്രധാനപ്പെട്ട വാർത്ത പത്രത്തിൽ ഇല്ലാത്തതിൻ്റെ വാർത്തയെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇന്നലെ കേരള രാഷ്ട്രീയം ഏറെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു സംഭവം, വാർത്ത എന്ന് പറയുന്നത് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിയിൽ നിന്നും വി എം സുധീരൻ രാജിവെച്ചു എന്നുള്ള ഒരു കാര്യമായിരുന്നു. ആ രാജിക്ക് പിന്നിൽ രാഷ്ട്രീയമായിട്ടുള്ള നിരവധി കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഏറ്റവും അടിസ്ഥാനപരമായി പുതിയ കെ പി സി സി ഭാരവാഹികൾ, ഡി സി സി ഭാരവാഹികൾ അടക്കമുള്ള ആളുകളെ നിശ്ചയിക്കുന്നതിൽ പാർട്ടിക്കുള്ളിൽ വേണ്ടത്ര കൂടിയാലോചനകൾ നടത്തുന്നില്ല. പാർട്ടിയിലെ മുതിർന്ന അംഗങ്ങൾ അടക്കമുള്ള ആളുകളോട് കൂടിയാലോചിക്കാതെയാണ് നിലവിലെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും വി ഡി സതീശനും അടക്കമുള്ളവർ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നുള്ള വലിയ ഒരു പ്രതിഷേധ സ്വരം ഉയർത്തിക്കൊണ്ടായിരുന്നു വി എം സുധീരൻ ഇന്നലെ അദ്ദേഹത്തിൻ്റെ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗസ്ഥാനം രാജിവെക്കുവാൻ തീരുമാനിച്ചത്. ആ നിലയിൽ ആ വാർത്തയെ അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യത്തോടു കൂടി തന്നെ ഇന്നലെ എല്ലാ ടെലിവിഷൻ ചാനലുകളും ഏറ്റെടുത്തു. ഇന്ന് നമ്മുടെ കേരളത്തിലെ എല്ലാ മുഖ്യധാരാ പത്രങ്ങളുടെയും അതിൻ്റെ പ്രാധാന്യത്തോടു കൂടി തന്നെ ആ വാർത്ത കൊടുത്തിട്ടുണ്ട്. മാതൃഭൂമിയിൽ ആദ്യ പേജിൽ തന്നെയുണ്ട്. ദേശാഭിമാനിയിലും മംഗളത്തിലും ദീപികയിലും എല്ലാം ആദ്യ പേജിൽ തന്നെ ഈ വാർത്തയുണ്ട്. മാധ്യമം അടക്കമുള്ള പത്രവും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ മലയാള മനോരമയിൽ മാത്രം ഈ വാർത്തയില്ല എന്നുള്ളതാണ് ഇന്നത്തെ പത്രവിശേഷങ്ങളിൽ നമ്മൾ പറയുന്നതും. കേരളം ഏറെ രാഷ്ട്രീയമായി ചർച്ച ചെയ്ത ഒരു വിഷയമാണ് വി എം സുധീരൻ്റെ രാജി. പ്രത്യേകിച്ചും കഴിഞ്ഞ കുറേ നാളുകളായി കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ പ്രതിസന്ധിയുണ്ട്. പ്രത്യേകിച്ചും വി എം കെ സുധാകരൻ അവരുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയതിനെ തുടർന്ന് പാർട്ടിക്കുള്ളിൽ ഒരു ഏകാധിപത്യ പ്രവണത വളരുന്നു എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിരവധി നേതാക്കൾ അവരുടെ പാർട്ടിയിൽ നിന്നും രാജിവെച്ചു പോകുന്ന സ്ഥിതിയുണ്ട്. രണ്ട് കെ പി സി സി ജനറൽ സെക്രട്ടറിമാർ ഇതിനോടകം രാജിവെച്ചു. ഒരു കെ പി സി സി സെക്രട്ടറി രാജിവെച്ചു. ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും ഉയർത്തിയ വിയോജിപ്പും പ്രതിഷേധവും നമ്മൾ കണ്ടതാണ്. ഇത്തരം സംഭവങ്ങളെല്ലാം നിലനിൽക്കുന്നതിനിടെയാണ് പുതിയ കോൺഗ്രസ് നേതൃത്വത്തിന് ഏറ്റവും വലിയ തലവേദന സൃഷ്ടിച്ചുകൊണ്ട് വി എം സുധീരൻ്റെ രാജി ഉണ്ടായിരിക്കുന്നത്. ആ രാജി വാർത്ത മലയാള മനോരമ പോലെയുള്ള ഏറ്റവും വലിയ കേരളത്തിലെ ഒരു വർത്തമാന പത്രം വിട്ടുപോകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് യാദൃച്ഛികമല്ല എന്ന് നമുക്കെല്ലാം അറിയാവുന്നതുമാണ്. അതാണ് സുരരാജും ഞാനും പറഞ്ഞതിൽ ഒരു തിരുത്തുള്ളത് എന്താണെന്ന് വെച്ചാൽ, മനോരമ മാത്രമല്ല ആ വാർത്ത വിട്ടുപോയത്, വീക്ഷണത്തിലും ആ വാർത്തയില്ല. വീക്ഷണത്തിൽ ആ വാർത്ത വരാത്തതിൻ്റെ കാരണം വീക്ഷണം കോൺഗ്രസിൻ്റെ മുഖപത്രമാണ്. പക്ഷേ മനോരമയിൽ എന്തുകൊണ്ട് ആ വാർത്ത വന്നില്ല എന്നുള്ള കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അതങ്ങനെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യവും, അതൊരു പുതിയ സംഭവമല്ല, അതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. മനോരമയ്ക്ക് നിരന്തരം നഷ്ടപ്പെടാറുള്ള നിരവധി വാർത്തകളുണ്ട് ഇത്തരത്തിൽ. അതായത് കോൺഗ്രസിൽ പ്രതിസന്ധി ഉണ്ടാവുന്ന അല്ലെങ്കിൽ കോൺഗ്രസിനെതിരായുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് അവർ പതിവായി റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്നതിൽ അവർ പതിവായി കാണിക്കുന്ന ഒരു ഉത്സാഹം ഇന്നും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം എന്നുള്ള ഒരു കാര്യം മുന്നോട്ട് വെച്ചുകൊണ്ട് മനോരമ നടത്തുന്ന ഇരട്ടത്താപ്പിൻ്റെ വാർത്ത. സാധാരണ നിലയിൽ ഇപ്പം ചില വാർത്തകളൊക്കെ ഈ മനോരമ എന്ന പത്രത്തിൻ്റെ താല്പര്യം അനുസരിച്ച് അതിൻ്റെ പ്രാധാന്യം എത്രത്തോളം വേണമെന്ന് തീരുമാനിക്കുകയാണ്. ചിലപ്പം ചില വാർത്തകൾ മറ്റ് പത്രങ്ങളെല്ലാം വളരെ പ്രാധാന്യത്തോട് കൂടി കൊടുക്കുമ്പോൾ ഉൾപേജിലൊരു ഒന്നോ രണ്ടോ വാക്യങ്ങളിൽ ഒതുക്കുന്ന നിലയുണ്ട്. ഇപ്പോൾ ഈ സുധീരൻ്റെ വാർത്ത അങ്ങനെ ഒരു ഉൾപേജിലെങ്കിലും ഒരു രണ്ട് വരി വാർത്തയായി പോലും വന്നില്ല എന്നാണോ? സുധീരൻ്റെ വാർത്ത, സുധീരൻ്റെ രാജിയായിരുന്നു ഏറ്റവും വലിയ വാർത്ത. സുധീരൻ രാജിവെച്ചു എന്നൊരു സംഭവം മലയാള മനോരമ പത്രം വായിച്ചാൽ മനസ്സിലാവില്ല. രാജിയെക്കുറിച്ചുള്ള പലരുടെയും പ്രതികരണങ്ങളൊക്കെ അങ്ങിങ്ങായി രണ്ടോ മൂന്നോ വരികളിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതല്ലാതെ സുധീരൻ രാജിവെച്ചു, എന്തുകൊണ്ട് രാജിവെച്ചു, അദ്ദേഹം ഏതൊരു സാഹചര്യത്തിലാണ് രാജിവെച്ചു എന്നുള്ളത് തുടങ്ങുന്ന ഒരു വാർത്തയും മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതുതന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇത്തരത്തിൽ മനോരമ പതിവായി നടത്തുന്ന ഒരു ഇരട്ടത്താപ്പിൻ്റെ പുതിയ വാർത്തയില്ലായ്മയുടെ വാർത്തയാണ് നമുക്കിന്ന് പങ്കുവയ്ക്കുവാനുള്ളത്. യെസ്, ബി അമലാണ് വിവരങ്ങൾ പങ്കുവച്ചത്. എല്ലാ പത്രങ്ങളിലും സുധീരൻ്റെ രാജി വാർത്ത വളരെ പ്രാധാന്യത്തോടുകൂടി, അത് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ മുഖ്യധാരാ പത്രങ്ങളിലെല്ലാം അത് ആദ്യ പേജിലെ വാർത്തയായി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ മനോരമയിൽ ആ വാർത്ത കാണാനേ ഇല്ല എന്നതാണ് ഇപ്പോൾ ബി അമൽ
ന്യൂസ് ഡെസ്കിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത്.